അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദുൻ മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദുൻ മജീദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള തൗബയുടെയും ഇസ്തിഗ്ഫാറിന്റെയും വചനങ്ങളാണ്. തൗബ പശ്ചാത്തപിച്ചു തുടങ്ങി അള്ളാഹുലേക്ക്, ഇസ്തിഗ്ഫാറ് അവനോട് പൊറുക്കല്ല തീരെ. അപ്പൊ തൗബയും ഇസ്തിഗ്ഫാറും അടങ്ങുന്ന പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ വന്നതാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ അടുത്ത ഭാഗമാണ് ഹദീസുകളിൽ വന്നിട്ടുള്ള തൗബയുടെയും ഇസ്തിഗ്ഫാറിന്റെയും പ്രാർത്ഥനകൾ, ദുആകളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ധാരാളമുണ്ട്. 5 പ്രാർത്ഥനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ഇൻഷാല്ലാ ബാക്കി നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അതിലൊന്ന് അസ്തഗ്ഫിറുല്ലാഹ വഅതൂബിലൈഹി. അസ്തഗ്ഫിറുല്ലാഹ, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കല്ല തേടുന്നു. വഅതൂബിലൈഹി, അവനിലേക്ക് ഞാൻ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുന്നു എന്ന്. അള്ളാഹുവിനോട് പാപം പൊറുക്കാൻ വേണ്ടി തേടണം ഇസ്തിഗ്ഫാർ. ഇതിന്റെ തെളിവ് അന്നബി ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നീ ലാ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫീ യൗമി മിആത്ത മറത്തിൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം ഞാൻ അള്ളാഹുവിനോട് പൊറുക്കല്ല തേടുന്നു, വഅതൂബു ഇലൈഹി, അവനിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുന്നു. ഫീ യൗമി, ഒരു ദിവസം, മിആത്ത മറത്തിൻ, 100 തവണ എന്ന്. ചില ഹദീസുകളിൽ 70-ലധികം തവണ എന്ന് കാണാം. രണ്ടാമത്തെ മറ്റൊരു പ്രാർത്ഥന, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി, എന്റെ റബ്ബേ, യഗ്ഫിർലി, നീ എനിക്ക് പൊറുത്തു തരണമേ. വതുബ് അലയ്യ, എനിക്ക് നീ എന്റെ പശ്ചാത്തപം സ്വീകരിക്കുകയും ചെയ്യണമേ, എന്റെ തൗബ സ്വീകരിക്കണേ എന്നർത്ഥം. ഇന്നക നിശ്ചയം നീ, അൻത അത്തവ്വാബുർ റഹീം, അന്ത നീ, അത്തവ്വാബുർ റഹീം, അത്തവ്വാബു, തൗബ സ്വീകരിക്കുന്നവൻ, ഏറ്റവും അധികം തൗബ സ്വീകരിക്കുന്നവനും, അർറഹീമു, ഏറ്റവും അധികം കരുണാവാരിധിയും ആണല്ലോ എന്ന്. അവിടെ ചില അതിലൊക്കെ ഇൻ കുന്ന എന്നുള്ളത് വെറും കുന്നാന്ന് കാണുന്നുണ്ട്, ഇൻ കുന്നാന്ന് കാണുന്നുണ്ട്. എന്തായാലും ആശയം ഒന്ന് തന്നെ. കുന്നല്ല നഅഉദു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസിൽ വാഹിദി മിഅത മറത്തിൻ റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. നിശ്ചയം ഞങ്ങൾ ഒരു മജ്ലിസിൽ, ഒറ്റ മജ്ലിസിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 100 തവണ റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് ചൊല്ലുന്നതായി, പ്രാർത്ഥിക്കുന്നതായി എണ്ണിയിരുന്നു. ഞങ്ങൾ അങ്ങനെ എണ്ണിയിരുന്നു. നബി എത്ര തവണ ചൊല്ലുന്നു നമ്മൾ നോക്കുമ്പോൾ 100 തവണയൊക്കെ നബി ചൊല്ലുന്നത്, ഒറ്റ മജ്ലിസിൽ നബി ചൊല്ലുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന്. അടുത്തത് മൂന്നാമത്തത്, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽഹയ്യു ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, മഹാനായ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അല്ലദീ, എങ്ങനെയാണ്, അള്ളാഹു, ലാ ഇലാഹ ഇല്ലാഹു, അവൻ അല്ലാതെ ആരാധനക്കർഹനില്ല, അവനല്ലാതെ ഒരു ഇലാഹുമില്ല, അങ്ങനെയുള്ള അള്ളാഹു. അൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായ, അൽ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അൽ ഖയ്യൂമു, എന്നെന്നും ആരുടെ ആശ്രയമല്ലാതെ സ്വയം നിലനിൽക്കുന്നവൻ ആയിട്ടുള്ള, ഓ അതൂബ് ഇലൈഹി, അവനിലേക്ക് ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുന്നു എന്ന പ്രാർത്ഥന. ഇനി ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ പറയുന്ന പ്രാർത്ഥനകളൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ചൊല്ലേണ്ടത്. അപ്പൊ അള്ളാഹു അത് കബൂലാക്കണം. അള്ളാഹു കബൂലാക്കണമെങ്കിൽ നമ്മൾ സിൻസിയറായിട്ട് ഇഖ്ലാസോട് കൂടി ഇത് ചെയ്യണം. വെറുതെ കുറെ തെറ്റ് ചെയ്യുക എന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹ് പറയാ, പിന്നെയും തെറ്റിയാ പിന്നെയും അസ്തഗ്ഫിറുല്ലാഹ് പറയാ, തെറ്റ് പിന്നെ വരില്ല എന്നുള്ളതല്ല. പക്ഷേ ഈ പറയുമ്പോൾ തന്നെ നമുക്ക് ഇനിയും തെറ്റ് ചെയ്യണം, അപ്പൊ പിന്നെയും പശ്ചാത്തപിച്ചാൽ മതിയല്ലോ എന്ന ചിന്തയിലാണ് ഒരാൾ പശ്ചാത്തപിക്കുന്നത് എങ്കിൽ ആ പശ്ചാത്താപം യഥാർത്ഥത്തിലുള്ള പശ്ചാത്താപമായി മാറുന്നില്ല, യഥാർത്ഥത്തിലുള്ള ഇസ്തിഗ്ഫാറായി മാറുന്നില്ല. ഇവിടെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പല ഹദീസുകളിലും വന്നിട്ടുണ്ട്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അൻ അബി സഈദ് റളിയല്ലാഹു അൻഹു അനിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അബൂ സഈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യഅവി ഇലാ ഫിറാഷിഹി, ആരൊരുത്തൻ തൻ്റെ വിരിപ്പിലേക്ക്
കിടക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ ചൊല്ലിയോ പ്രാർത്ഥിച്ചുവോ? എന്താ പ്രാർത്ഥിച്ചത്? അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പ്രാർത്ഥിച്ചുവോ? എത്ര പ്രാവശ്യം? സലാസ മറാത്തിൻ, മൂന്ന് തവണ. എങ്കിൽ ഗഫറല്ലാഹു ദുനുബഹു, അവൻ്റെ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കും. വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹരി, അത് ബഹറിലെ സമുദ്രത്തിലെ നുര പോലെ ഉണ്ടെങ്കിലും. വഇൻ കാനത്ത് അദദ വറഖി ഷജരി, അത് മരത്തിൻ്റെ ഇലകൾ കണക്കെ ഉണ്ടെങ്കിലും. വഇൻ കാനത്ത് അദദ റംലി ആലിജിൻ, അത് ആലിജിലെ മണൽത്തരികളുടെ എണ്ണത്തിൻ്റെ കണക്കുണ്ടെങ്കിലും. വഇൻ കാനത്ത് അദദ അയ്യാമി ദുനിയ, അത് ദുനിയാവിലെ ദിവസങ്ങളുടെ എണ്ണക്കണക്കിനുണ്ടെങ്കിലും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, ഒത്ര മൂന്ന് പ്രാവശ്യം മാത്രത്തിൽ ചൊല്ലുമ്പോഴേക്ക് നമ്മുടെ പാപം മുഴുവൻ പുറത്തു കിട്ടുമോ എന്ന് സംശയിക്കേണ്ടതില്ല. ഇത് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി അത് ചൊല്ലാൻ കഴിയുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. പക്ഷേ നമ്മളെന്താണ്, അസ്മുത്തർക്കി ദമ്പ്, അസ്മുത്തർക്കി ദമ്പ് എന്ന് പറയും. അതായത് ദോഷം ഉപേക്ഷിക്കുക, ഭാവിയിൽ ദോഷം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ഒരു തീരുമാനം, ഒരു ദൃഢനിശ്ചയത്തോട് കൂടി ആയിരിക്കണം ഇത് ചൊല്ലേണ്ടത്. ഇനി മറ്റൊരു പ്രാർത്ഥന, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ മാത്രമല്ല, അല്ലാതെ സന്ദർഭങ്ങളിലും പൊതുവായിട്ട് അങ്ങനെയും ഹദീസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ നിസ്കാരത്തിന് ശേഷവും ഒക്കെ വന്നിട്ടുണ്ട്. ചില ഹദീസുകളൊക്കെ ദുർബലമാണെങ്കിലും മൊത്തത്തിൽ ഇത് പല റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതുകൊണ്ട് സ്വീകാര്യമായിട്ടുള്ള ഒരു ഇസ്തിഗ്ഫാറിൻ്റെ വചനമാണ് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഉള്ളടക്കവും നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. അടുത്തത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെ നേതാവ് സയ്യിദ് എന്നറിയപ്പെടുന്ന ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബി ദംബി വ അബൂഉ ലക ബി നിഅമതിക അലയ്യ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. അല്ലാഹുമ്മ അല്ലാഹുമ്മ അന്ത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല. ഖലഖ്തനി, നീ എന്നെ പടച്ചു, നീ എന്നെ സൃഷ്ടിച്ചു. വ അന അബ്ദുക, ഞാൻ നിന്റെ ദാസനാണ്, അടിമയാണ്. വ അന അലാ അഹദിക വ വഅദിക മസ്തതഅതു. വ അന അലാ, ഞാൻ എന്തിൻ്റെ മേലാണ്? ഞാൻ നിന്റെ കരാറിന്മേലാണ്, നിന്നോടുള്ള കരാറിന്മേലാണ് ഞാൻ നിലകൊള്ളുന്നത്. വ വഅദിക, നിന്നോടുള്ള വാഗ്ദാനത്തിന്മേലുമാണ് ഞാൻ നിലകൊള്ളുന്നത്. മസ്തതഅതു, എനിക്ക് കഴിയുന്നത്ര. അതായത് അള്ളാഹുവുമായി നമ്മൾ കരാറിനല്ലോ, അള്ളാഹുവാണ് നമ്മുടെ റബ്ബ് എന്ന് നമ്മൾ സമ്മതിച്ചതാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ജീവിതം. അത് ഞാൻ കഴിയുന്നിടത്തോളമൊക്കെ പാലിക്കുന്നുണ്ട് റബ്ബേ എന്നാണ് പറയുന്നത്. ഇനി അഴുതുബിക്ക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ആരോട്? അള്ളാഹുവിനോട്. മിൻ ശരി മാ സ്വനാഴ്ത്തു, ഞാൻ ഉണ്ടാക്കി വെച്ച തിന്മയിൽ നിന്ന്, ഞാൻ ഉണ്ടാക്കി വെച്ച തിന്മയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അബൂ ഉലക, ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. ബിദംബി, എൻ്റെ ദോഷത്തിൻ്റെ വിഷയത്തിൽ, എൻ്റെ ദോഷം, ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. അബൂ ഉലക, ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. ബിനി അമത്തിക്ക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെ, എത്രയോ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നത്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു റബ്ബെ. ഫഗ്ഫിർലി, അതിനാ നീ എനിക്ക് പുറത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, ഫഇന്നഹു, കാരണം നിശ്ചയം, ലാ യഗ്ഫിറു ദുനൂബ, പാപങ്ങളെ പൊറുക്കുകയില്ല, ഇല്ലാ അന്ത, നീ അല്ലാതെ, നീ അല്ലാതെ ആരും പാപങ്ങൾ പൊറുക്കാനില്ല. എൻ്റെ പാപങ്ങൾ പൊറുക്കുന്നത് നീ മാത്രമാണ്, നിനക്ക് മാത്രമേ കഴിയൂ, നീ എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്ന്. ഇതിൻ്റെ തെളിവ് ഹദീസ്. അൻ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഇസ്തിഗ്ഫാരി അൻ തഖൂല. ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറയാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിക്കലാണ്. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹദിക വ വഅദിക മസ്തതഅതു أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. قال إن النبي പറഞ്ഞു, ومن قالها ആരൊരുത്തൻ ഈ സയ്യിദ് ഇസ്തിഗ്ഫാറിനെ ചൊല്ലിയോ പ്രാർത്ഥിച്ചുവോ, മിന നഹാരി, പകൽ എന്ന് പറഞ്ഞാൽ രാവിലെയാണ് ഏറ്റവും നല്ലത്, രാവിലെ ചൊല്ലാണ് വേണ്ടത്. കാരണം പകലിൻ്റെ തുടക്കത്തിൽ ചൊല്ലുമ്പോഴല്ലേ പകൽ മുഴുവൻ എൻ്റെ ഫായ്ദ കിട്ടുക. മൂക്കിനം ബിഹ, അതിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, ദൃഢവിശ്വാസത്തോടുകൂടി ആരൊരുത്തൻ പകൽ ഈ പ്രാർത്ഥന ചൊല്ലിയോ, പകൽ എന്ന് പറയുമ്പോൾ പകലിൻ്റെ തുടക്കത്തിൽ ചൊല്ലണം. ഫമാത മിൻ യൗമിഹി, എന്നിട്ട് അവൻ ആ ദിവസം മരിച്ചു. കബിലയും സിയ, വൈകുന്നേരമാകുന്നതിന് മുമ്പ് അവൻ മരിച്ചും ചെയ്തു.
രാവിലെ അത് ചൊല്ലിയതാ, എന്നിട്ട് വൈകുന്നേരം ആകുന്നതിന് മുമ്പ് മരിച്ചു. ഇനിയിപ്പോൾ ഒരാൾ രാവിലെ ചൊല്ലാൻ മറന്നാലും കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ചൊല്ലട്ടോ, അത് വേറെ പക്ഷേ. ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, എങ്കിൽ അവൻ സ്വർഗവാസികളിൽപ്പെട്ടവനാണ്. വമൻ ഖാലഹ, ഇനി ആരൊരുത്തൻ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയോ അവൻ്റെ ലൈലി, രാത്രിയിൽ. രാത്രിയിൽ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ തുടക്കത്തിൽ, അതായത് വൈകുന്നേരം. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അസ്ർ മുതൽ മാഗ്രിബിനിടയിലുള്ള സമയം, അല്ലെങ്കിൽ മാഗ്രിബ് കഴിഞ്ഞ ഉടനെ ചൊല്ലാം. ഫഹുവ മൂഖിനും ബിഹ, അവൻ അത് ദൃഢവിശ്വാസിയായിക്കൊണ്ട്, ദൃഢവിശ്വാസത്തോടു കൂടി ചൊല്ലി. എങ്കിൽ ഫ മാത്ത, എന്നിട്ട് അവൻ മരിച്ചു. കബലാവൻ യുസ്ബിഹ, അവൻ നേരം വെളുക്കുന്നതിന് മുമ്പ് മരിച്ചു. എങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിൽപ്പെട്ടവനാണ്, സ്വർഗവാസികളിൽ പെട്ടവനാണ്. അപ്പോൾ ഇത് ഇപ്പം മരിച്ചിട്ടില്ലെങ്കിലും എന്താണ്, അവൻ ഇസ്തിഗ്ഫാർ ചെയ്ത പ്രതിഫലം കിട്ടും. മരിച്ചാലോ അവന് സ്വർഗവാസികളിൽ പെടാം എന്നതാണ്. അവൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം, സ്കാരം, ഫർദായ കാര്യങ്ങൾ, ഇതൊക്കെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്യണം. അവൻ ഷിർക്ക് ചെയ്യരുത്. അവന് പിന്നെ അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങളൊക്കെ പാലിക്കണം. ഇതൊക്കെ ബാധകമാണ്. ഇനി അടുത്ത്, ഇനി ഒരു പ്രാർത്ഥന കൂടെ നമ്മൾ പറയാം ഇന്ന്, ബാക്കി പിന്നീടാണ് ഇൻഷാല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്ന ഒരു ഇസ്തിഗ്ഫാറിൻ്റെ ഒരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഖതീഅത്തി വ ജഹ്ലി വ ഇസ്റാഫി ഫീ അംരി വമ അൻത അഅലമു ബിഹി മിന്നി. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ജിദ്ദി വ ഹസ്ലി വ ഖതഈ വ അംദി വ കുല്ലു ദാലിക ഇൻദി. അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദംതു وما اخرت وما اسررت وما اعلنت وما انت اعلم به مني انت المقدم وانت المؤخر وانت على كل شيء قدير. اللهم الله يغفر لي ني എനിക്ക് പുറത്തു തരണമേ, അതായത് എൻ്റെ ദോഷങ്ങൾ, ഖതിയത്തി എൻ്റെ ദോഷങ്ങൾ, എൻ്റെ തെറ്റുകൾ, വജഹ്ലി ജഹ്ലി എൻ്റെ അജ്ഞത, അജ്ഞത മൂലം ഞാൻ ചെയ്ത തെറ്റുകൾ, ഇസ്റാഫി എൻ്റെ ഇസ്റാഫ് എൻ്റെ അതിരു കവിച്ചിൽ, ഫി അംരി എൻ്റെ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിൽ ഞാൻ അമിതമായിട്ട് അതിര് കവിഞ്ഞ് ചെയ്ത കാര്യങ്ങൾ, വമ അന്ത അഅലമു ബിഹി മിന്നി, നീ എന്നെക്കാൾ അതിനെ കൊണ്ടറിയാം, അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഞാൻ ചെയ്ത പല തെറ്റുകളും നിനക്ക് എന്നെക്കാളും അറിയാം. എനിക്ക് പറയുന്നത് ഞാൻ പറയുന്നത് മറന്നിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നീ എനിക്ക് എന്നെക്കാളും അറിയാം, അള്ളാഹുവിനെ അറിയാതെ ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ലല്ലോ. അള്ളാഹുമ്മ ഗ്ഫിർ ലീ ജിദ്ദി വ ഹസ്ലി. അള്ളാഹുവേ, അള്ളാഹുമ്മ അള്ളാഹുവേ യഗ്ഫിർ ലീ, എനിക്ക് പുറത്തു തരണേ. ജിദ്ദി വ ഹസ്ലി, ജിദ്ദി വ ഹസ്ലി എന്ന് പറഞ്ഞാൽ, ഹസ്ലി എന്ന് പറഞ്ഞാൽ വമാഹുബിൽ ഹസ്ലി എന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ, അതൊരു കളിതമാശയല്ല, ഒരു പിന്നെ ഒരു തമാശയായിട്ട് ചെയ്യുക. തെറ്റ് ചിലരുണ്ട് വളരെ ലാഘവത്തോടു കൂടി തെറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്ത തെറ്റ്. ജിദ്ദി, ജിദ്ദ് എന്ന് പറഞ്ഞാൽ ഗൗരവപൂർവ്വം ചെയ്യുക. അപ്പോൾ ഗൗരവപൂർവ്വം ഞാൻ ചെയ്ത തെറ്റും അല്ലാതെ ചെയ്ത തെറ്റും ഒക്കെ എനിക്ക് പുറത്തു തരണേ. വ ഹത്ത ഈ വ അംദി, ഹത്ത എന്ന് പറഞ്ഞാൽ, അംദ് എന്ന് പറഞ്ഞാൽ എന്താ, ഹത്ത എന്ന് പറഞ്ഞാൽ ഒരു അശ്രദ്ധമായി ചെയ്ത തെറ്റ്. വ അംദി, ഞാൻ കരുതിക്കൂട്ടി ഡെലിബറേറ്റ് ആയിട്ട് ചെയ്ത തെറ്റ്, ഇതൊക്കെ എനിക്ക് പുറത്തു തരണേ എന്നാണ്. കുല്ലു താലി കഴിന്തി, എൻ്റെ അടുക്കള ഉള്ള അതെല്ലാം, അതായത് എൻ്റെ അടുക്കള എല്ലാ തെറ്റുകളും നീ എനിക്ക് പുറത്തേരണേ. അള്ളാഹുമ്മ അല്ലാഹു യഗ്ഫിർ ലീ, നീ എനിക്ക് പുറത്തേരണേ. മാ ഖദംതു, ഞാൻ മുന്നേ ചെയ്ത തെറ്റുകൾ, വമാ അഖർതു, ഞാൻ ഇനി ചെയ്തേക്കാവുന്ന തെറ്റുകളും എന്ന് പറഞ്ഞാൽ, ഞാൻ നീ തെറ്റ് ചെയ്യും എന്നുള്ള അർത്ഥത്തിലല്ല, ഇനി ചെയ്തേക്കാവുന്ന, തെറ്റ് ചെയ്യരുത് എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് പറയേണ്ടത്. പക്ഷേ മനുഷ്യനാണല്ലോ, തെറ്റ് സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി എങ്ങാണ്ട് ചെയ്ത് ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ എൻ്റെ അടുത്ത് വരാണെങ്കിൽ, അതും നീ പുറത്തു തരണമെന്നുള്ള. ഒമാ അസറർത്തു, ഞാൻ രഹസ്യമായി ചെയ്ത തെറ്റുകളും, ഒമാ അവലൻതു, ഞാൻ പരസ്യമായി ചെയ്ത തെറ്റുകളും, ഒമാ അന്ത അവലം ബിഹിമിന്നി, നീ എന്നേക്കാൾ എൻ്റെ വിഷയത്തിൽ അറിയുന്ന എൻ്റെ തെറ്റുകളും, അന്തൽ മുഖദ്ദിമു, നീയാണ് മുന്തിക്കുന്നവൻ, വാന്തൽ മുഅഖ്ഖിറു, നീയാണ് പിന്തിക്കുന്നവൻ, വാന്താല കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവൻ ആണല്ലോ എന്ന്. جزاكم الله خيرا سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك السلام عليكم ورحمه الله وبركاته